കണ്ണാടി കൺമുളവും എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠം എന്നുടെ ജന്മം എന്ന് ശകുന്തള പറയാനിടയായ സാഹചര്യം എന്ത്? കണ്ടെത്തിക്കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം, വിശ്വാമിത്രന്റെയും അപ്സര സ്ത്രീയായ മേനകയുടെയും പുത്രിയാണ് ശകുന്തള. പക്ഷികൾ ലാളിക്കുന്ന കുഞ്ഞിനെ കണ്ണു മഹർഷി കാണുകയും ആശ്രമത്തിൽ കൊണ്ടുപോയി മകളെ പോലെ വളർത്തുകയും ചെയ്തു. ശകുന്തളയുടെ അച്ഛൻ ദുഷ്യന്തനേക്കാൾ കീർത്തിമാനും തപസ്യുമാണ്. അങ്ങനെയുള്ള വിശ്വാമിത്ര മഹർഷിയുടെയും ദേവശ്രീയുടെയും മകളായ ശ്രേഷ്ഠ പാരമ്പര്യമുള്ള ശകുന്തളയെ പരഭൃത, കുലട എന്നിങ്ങനെ ദുഷ്യന്തൻ അപമാനിച്ചപ്പോഴാണ് നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് എന്റെ ജന്മം എന്ന് ശകുന്തള പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, വിണ്ണിൽ നിന്ന് അശരീരി തന്നുടെ വാക്യം കേട്ടു. ഈ അശരീരി വാക്യം കാവ്യഗതിയെ മാറ്റിയത് എങ്ങനെയെന്ന് ഒരു ലഘു വിവരണം എഴുതുക. ഉത്തരം, ദുഷ്യന്ത രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പുത്രനോടൊപ്പം എത്തിയ ശകുന്തളയെയും പുത്രനെയും സ്വീകരിക്കാൻ രാജാവ് തയ്യാറായില്ല. ദുഷ്യന്തൻ പരുഷ വാക്കുകൾ പറഞ്ഞ് ശകുന്തളയെ അധിക്ഷേപിക്കുകയും ചെയ്തു. ശകുന്തളയെ ദുഷ്യന്തൻ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കുന്ന ഘട്ടം വന്നപ്പോഴാണ് അശരീരി വാക്യം കേൾക്കുന്നത്. ശകുന്തളയോടൊപ്പമുള്ള കുട്ടി ദുഷ്യന്ത പുത്രനാണ് എന്നായിരുന്നു അശരീരി വാക്യത്തിന്റെ പൊരുൾ. അശരീരി വാക്യം അനുസരിച്ച് ശകുന്തളയെയും പുത്രനെയും ദുഷ്യന്തൻ സ്വീകരിക്കുന്നു. ദുരന്തമാകുമായിരുന്ന കഥ അതോടെ ശുഭാന്തമാകുന്നു. ശകുന്തളയുടെ ജീവിതത്തിൽ നിർണായക വഴിത്തിരിവായി മാറുകയാണ് ഈ അശരീരി വാക്യം. മൂന്നാമത്തെ ചോദ്യം, അരുതെന്തേ വീണ്ടും എത്തി ഞാൻ തിരുമുമ്പിൽ തെളിവേകി ദേവിയായി മരുവീഴണമെന്നു മന്നവൻ കരുതുന്നു ശരി പാവയോ ഇവൾ. ചിന്താവിഷ്ടയായ സീത, കുമാരനാശാൻ. ആശാന്റെ സീതയുടെയും എഴുത്തച്ഛന്റെ ശകുന്തളയുടെയും സ്വഭാവത്തിൽ പ്രകടമാവുന്ന സമാനതകൾ കണ്ടെത്തി വിലയിരുത്തൽ കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം, അടിമയായി അധിക്ഷേപങ്ങൾ സഹിച്ചു ജീവിക്കേണ്ടവളാണ് സ്ത്രീ എന്ന പൊതുധാരണയെ തിരുത്തുകയാണ് കുമാരനാശന്റെ സീതയും എഴുത്തച്ഛന്റെ ശകുന്തളയും. ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുക എന്ന അനുഭവത്തിലൂടെ രണ്ട് കഥാപാത്രങ്ങളും കടന്നുപോകുന്നു. എന്നാൽ എല്ലാം വിധിയൊന്നു കരുതി കണ്ണീരൊഴുക്കുന്നതിനു പകരം ശകുന്തളയും സീതയും അനീതിക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നു. പാതിവ്രത്യം ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ സീതയുടെ ആത്മാഭിമാനം ഉണരുന്നു. പുരുഷന്റെ കളിപ്പാവയല്ല സ്ത്രീ എന്ന സ്വാതന്ത്ര്യ പ്രഖ്യാപനം സീത നടത്തുന്നു. രാജാവ് പറയുന്നത് പോലെ കുറ്റക്കാരിയല്ല എന്ന് തെളിവ് നൽകി വീണ്ടും വീണ്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ തന്റെ അഭിമാനം അനുവദിക്കുകയില്ല എന്ന് ഉറച്ചു പറയുകയാണ് സീത. കൊട്ടാരത്തിലെത്തിയ ശകുന്തളയെ ദുഷ്യന്തൻ പരുഷവാക്കുകൾ പറഞ്ഞ് പരസ്യമായി അപമാനിച്ചപ്പോൾ താൻ രാജാവിനേക്കാൾ കുലമഹിമയുള്ളവളാണെന്ന് ശകുന്തള പറയുന്നു. സീതയും ശകുന്തളയും ഭർത്താക്കന്മാർ രാജാവായിരുന്നിട്ടും വിമർശിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളും ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുകയും അനീതികളോട് പ്രതികരിക്കാനുള്ള ആർജവം കാണിക്കുകയും ചെയ്യുന്നു. താൻ പാവയോ എന്ന് ചോദിക്കുന്ന സീതയിലും നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠം എന്നുടെ ജന്മം എന്ന് പറയുന്ന ശകുന്തളയിലും സ്ത്രീയുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന പുരുഷാധിപത്യത്തോടുള്ള തുറന്ന പ്രതിഷേധമാണ് കാണാൻ കഴിയുക. നാലാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ കൃതികളിലെ ലോകോക്തികൾ ശേഖരിച്ചാക്കി അവതരിപ്പിക്കുക. ലോകോക്തികൾ, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭ ചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്കനി ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹീന പരിഗ്രസ്തമാം ലോകവും അലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്നു ചേരുമാ സത്യവാക്യങ്ങൾ ചൊല്ലിയിടിഞ്ഞാൽ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. പ്രിയപ്പെട്ടവരെ, രാഷ്ട്രീയമായും സാംസ്കാരികമായും കലുഷിതമായ ഒരു കാലഘട്ടത്തിൽ കേരളീയരെ മാനസികമായും സാംസ്കാരികമായും പുനരേകീകരിച്ച ശക്തി സ്രോതസ്സായിട്ടാണ് എഴുത്തച്ഛൻ കവിത അവതരിച്ചത്. എക്കാലത്തും പ്രസക്തമായ ലോകോക്തികളും തത്വചിന്തകളും നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നീ കൃതികൾ. സുഖദുഃഖങ്ങൾക്കു പിന്നാലെ പരക്കം പായുന്നതിന്റെ നിരർത്ഥകത ചിരപരിചിതമായ ഉദാഹരണങ്ങളിലൂടെ എഴുത്തച്ഛൻ വായനക്കാരെ ഉദ്ബോധിപ്പിച്ചു. ചുട്ടുപഴുത്ത ലോഹത്തിൽ വീണ ജലത്തുള്ളി ക്ഷണനേരം കൊണ്ട് ഇല്ലാതാകുന്നത് പോലെ ക്ഷണികമാണ് മനുഷ്യജീവിതം എന്ന എഴുത്തച്ഛന്റെ വരികൾ നിസ്വാർത്ഥമായി ജീവിക്കണം എന്ന ഓർമ്മപ്പെടുത്തലാണ്. അടുത്ത നിമിഷം ജീവൻ പോകുമെന്നറിയാമെങ്കിലും പാമ്പിന്റെ വായിൽ അകപ്പെട്ട തവള ഭക്ഷണം ആഗ്രഹിക്കുന്നത് പോലെയാണ് ക്ഷണികമായ ജീവിതത്തിൽ മനുഷ്യൻ സുഖങ്ങൾക്ക് പിന്നാലെ പായുന്നത് എന്ന് എഴുത്തച്ഛൻ പറയുന്നു. അസത്യവാക്കുകൾ പറയുന്നവർ ഘോര നരകത്തിൽ വീഴുമെന്ന എഴുത്തച്ഛന്റെ വാക്കുകൾ സത്യത്തെ മുറുകെ പിടിക്കണമെന്ന ആഹ്വാനമാണ്. നന്മ പ്രവർത്തികൾ നന്മ പ്രദാനം ചെയ്യുമെന്നും ഉപകാരം ചെയ്തവരെ മറക്കുന്നത് മരിച്ചതിന് തുല്യമാണ് എന്നും എഴുത്തച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ ഏത് കാലത്തും പ്രസക്തമായ ആശയങ്ങളും ദർശനങ്ങളുമാണ് എഴുത്തച്ഛൻ ലോകോക്തികളിലൂടെ പകർന്നു നൽകുന്നത്. ആ മൊഴികൾ നമ്മുടെ ജീവിതപാതയിൽ പ്രകാശം പരത്തും. നന്ദി, നമസ്കാരം. അടുത്ത ചോദ്യം, കാവ്യഭാഷയുടെ കരുത്തിനും കാന്തിക്കും നിദർശനമാണ് ശകുന്തളോപാഖ്യാനത്തിലെ വരികൾ. എഴുത്തച്ഛൻ ONV.
ഒൻവിയുടെ നിരീക്ഷണത്തെ താഴെ പറയുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് അപഗ്രഥന കുറിപ്പ് തയ്യാറാക്കുക. സംസ്കാര മുദ്ര പതിഞ്ഞ നാട്ടുമലയാള പദങ്ങൾ, സമകാലിക മലയാളത്തോട് അടുത്തു നിൽക്കുന്ന ഭാഷാ പ്രയോഗങ്ങൾ, സൗന്ദര്യാനുഭൂതി ഉണർത്തുന്ന പദങ്ങൾ പ്രയോഗങ്ങൾ, വാമൊഴിയിലും വരമൊഴിയിലും ഇരിപ്പുറപ്പിച്ചിട്ടുള്ള ചൊല്ലുകൾ. ഉത്തരം: സാംസ്കാരികമായും മാനസികമായും അധപ്പതിച്ച ഒരു ജനതയെ സ്വന്തം വാക്കുകൊണ്ട് സമുദ്ധരിക്കാൻ മുന്നോട്ട് വന്ന ആചാര്യനാണ് തുഞ്ചത്തെഴുത്തച്ഛൻ. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നീ കൃതികളിലൂടെ എഴുത്തച്ഛൻ മലയാള കവിതയുടെ അടിത്തറ ഉറപ്പിച്ചു. പാട്ട്, മണിപ്രവാളം എന്നീ കൈവഴികളിലൂടെ ഒഴുകിയിരുന്ന മലയാള ഭാഷയെ പരിഷ്കരിച്ച് പുതിയ ഒരു സാഹിത്യഭാഷയ്ക്ക് രൂപം നൽകിയത് എഴുത്തച്ഛനാണ്. കോകിലനാരി പോലെ പരഭ്രത, കടുകിൻമണി, കേട്ടുകേളി തുടങ്ങി നിത്യജീവിത സാഹചര്യങ്ങളിൽ നിന്നും രൂപപ്പെട്ട ധാരാളം പദങ്ങൾ എഴുത്തച്ഛൻ കാവ്യത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. സമകാലിക മലയാളത്തോട് അടുത്തു നിൽക്കുന്ന ഭാഷാപ്രയോഗങ്ങളും എഴുത്തച്ഛൻ കൃതികളിൽ അന്യരെ കുറ്റപ്പെടുത്തുമ്പോൾ ദുർജനങ്ങൾക്ക് ലഭിക്കുന്ന സന്തോഷത്തിന് സമാനമാണ് മദയാനയുടെ മണ്ണ് കുത്തുവാരി എറിഞ്ഞുള്ള കുളി എന്ന നിരീക്ഷണം ഉദാഹരണമാണ്. കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന കുയിലിനോട് ശകുന്തലയെ ഉപമിക്കുന്നതിലൂടെ അച്ഛനമ്മമാരുടെ ശിക്ഷണത്തിൽ വളരാത്തതിനാൽ വളർത്തു ദോഷമുള്ളവരാണ് എന്ന നിന്ദ സൂചനയിലേക്ക് എത്തിക്കാൻ കഴിയുന്നു. സൗന്ദര്യാനുഭൂതി ഉണർത്തുന്ന പദപ്രയോഗത്തിന് ഉത്തമ ഉദാഹരണമാണ് കണ്ണാടി കൺമുളവും എന്ന പദം. ഇങ്ങനെ ശകുന്തളോപാഖ്യാനത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും കാവ്യഭാഷയുടെ കരുത്തിനും കാന്തിക്കും ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാവുന്ന ഒട്ടേറെ വരികൾ കാണാൻ കഴിയും.